ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ ആഴ്ചയൊക്കെ മഴയായിരുന്നല്ലോ, പെരും മഴ, കാറ്റ്, വെള്ളപ്പൊക്കമൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പം മഴയത്ത് ഒരു ജോലി നമുക്ക് ചെയ്യാൻ പറ്റാതെ എപ്പോഴും അകത്ത് തന്നെയായിരുന്നു. അപ്പോൾ മഴയൊന്ന് മാറിയപ്പോൾ ചെയ്യുന്ന ജോലികളാണ് നിങ്ങളോട് ഞാൻ ഷെയർ ചെയ്യുന്നത്. പിന്നെ എല്ലാ വീട്ടമ്മമാരും ഇങ്ങനെയൊക്കെ തന്നെയാണ്, പക്ഷേ ജസ്റ്റ് ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ നിങ്ങളോടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ എന്തെങ്കിലും ടിപ്പോ അല്ലെങ്കിൽ എൻ്റെ എന്തെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിലോ അതുപോലെ ചെയ്തോട്ടെ എന്ന് ഓർത്തിട്ടാട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോയിലോട്ട് നമുക്ക് പോവാം. ഇപ്പോൾ രാവിലെ 8 മണിയാണ്. മോന് ഓൺലൈൻ ക്ലാസ് ഉണ്ടായിരുന്നു 7 മണി തൊട്ട് 8 മണി വരെ. ഞാൻ തലേ ദിവസം ഇങ്ങനെ DIML ലൈഫ് ചെയ്യാമെന്ന് ഓർത്ത് ഇരിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ രാവിലെ അവൻ്റെ ക്ലാസ്സുള്ള കാര്യം എനിക്ക് ഓർമ്മയില്ലായിരുന്നു. പിന്നെ അതുകൊണ്ട് പിന്നെ അവിടെ കിടന്നു. പിന്നെ ഞാൻ നേരത്തെ എണീറ്റ് വന്നാൽ മോൾ എന്നെ കണ്ടില്ലേ ഭയങ്കര കരച്ചിലായിരിക്കും. പിന്നെ അന്നത്തെ ദിവസം മൊത്തം വാശിയും എടുക്കണം എന്ന് പറഞ്ഞ് ഭയങ്കര കരച്ചിലാട്ടോ. അതുകൊണ്ട് ഞാൻ അവളെ എണീക്കുന്നവരെ അവിടെ കിടക്കൂട്ടോ. പിന്നെ അങ്ങനെ അവൾ എണീറ്റ് നല്ല ഹാപ്പി മൂഡിലാണ് എണീറ്റത്. അതുകൊണ്ട് അവളവിടെ കളിച്ച് അവിടെ കിടക്കുകയാണ്. പിന്നെ രാവിലെ എണീറ്റ പാടെ ആ മുടി ഒന്ന് കെട്ടുട്ടോ. ഇപ്പം കെട്ടുന്ന കെട്ടാട്ടോ. പിന്നെ ഞാനത് എപ്പോഴാണ് അവൾ കുളിക്കുന്നത് അപ്പോഴായിരിക്കും അത് അയക്കുന്നത്. അതുവരെ ഈ കെട്ടും കൊണ്ട് തന്നെയാട്ടോ ഇന്നത്തെ ദിവസം മൊത്തം ഉണ്ടാവുക. പിന്നെ എപ്പോഴും പോലെ ബെഡ്ഷീറ്റൊക്കെ മടക്കി വെച്ച് ഒന്ന് ബെഡൊക്കെ നേരെയാക്കിയിട്ടാണ് പോകുന്നത്. പിന്നെ മോൾ എണീറ്റ പാടെ മോൻ്റെ അടുത്ത് പോയിട്ട് കുറച്ച് നേരം കളിച്ചുകൊണ്ടിരിക്കും കേട്ടോ. അവൻ്റെ റൂം അപ്പുറത്താണ്. അപ്പോൾ അവനെ കണ്ടാൽ അവൻ്റെ കൂടെ കളിച്ചൊക്കെ നിൽക്കും. പിന്നെ എന്നെ കണ്ടാൽ പിന്നെ എൻ്റെ പുറകേന്ന് മാറത്തില്ല കേട്ടോ. എൻ്റെ കൂടെ തന്നെ നടക്കും. എന്നെ വിളിച്ചിങ്ങനെ നടന്നുകൊണ്ടിരിക്കും. പിന്നെ രാവിലെ ബാത്റൂമിലൊക്കെ പോയിട്ട് വന്നിട്ട് പിന്നെ ആദ്യം ഞാൻ ചെയ്യുന്നത് പല്ല് തേപ്പാട്ടോ. അപ്പോൾ എനിക്ക് ആദ്യമേ പല്ല് തേച്ച് മുഖം ഒന്ന് കഴുകിയിട്ട് വേണം അടുക്കളയിൽ കയറാൻ. അതിന് മുമ്പായിട്ട് കയറാൻ എനിക്ക് ഭയങ്കര മടിയാട്ടോ. എനിക്കെന്ത് ഇഷ്ടമേ ഇല്ല. പിന്നെ എത്ര നേരത്തെ എണീറ്റാലും എത്ര വൈകിയായാലും ഞാൻ പിന്നെ മുഖം കഴുകി ഒന്ന് ഫ്രഷ് ആയിട്ടാണ് കേട്ടോ അടുക്കളയിൽ കയറുന്നത്. പിന്നെ എനിക്ക് എത്ര നേരത്തെ എണീറ്റാലും ലേറ്റായിട്ട് എണീറ്റാലും ആദ്യം എനിക്ക് വേണ്ടത് ചായ കേട്ടോ. അങ്ങനെ ഞാനിപ്പോൾ ചായ വെക്കാൻ വേണ്ടി പോവാണ്. പിന്നെ അടുക്കള വാതിൽ ആദ്യം തന്നെ തുറന്നിടും കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇനി അധികം നേരം നിൽക്കാൻ പോകുന്നത് നമ്മളെ അടുക്കളയിലാണ്. അപ്പോൾ ഇച്ചിരി ഓക്സിജനൊക്കെ വേണമല്ലോ. അപ്പോൾ അതുകൊണ്ട് തുറന്നിടാം. പിന്നെ ഞാൻ വെക്കുന്ന ചായയാണ് കേട്ടോ. പിന്നെ അവിടെ ഒരു പ്ലാസ്റ്റിക് കവർ വെച്ചിട്ടുണ്ട് കേട്ടോ. പുറത്ത് മഴയായതുകൊണ്ട് കത്തിക്കാനൊന്നും പറ്റാത്തതുകൊണ്ട് ഇങ്ങനെ കൂട്ടി വെക്കുമായിരുന്നു. പിന്നെ ചായ തിളച്ച് വരുന്ന ഗ്യാപ്പിൽ ഞാൻ തലേ ദിവസം കഴുകി വെച്ച പാത്രങ്ങളൊക്കെ എടുത്ത് സ്റ്റാൻഡിൽ വെക്കുകയാണ്. അപ്പോഴത്തേക്ക് നമ്മളുടെ ചായ റെഡിയായി. പിന്നെ എനിക്കൊരു കപ്പ് ഉണ്ടായിരുന്നു, സെറാമിക് കപ്പ്. നിങ്ങൾ ഇതിൻ്റെ മുമ്പ് എൻ്റെ DIML ലൈഫ് കണ്ടാൽ അറിയാൻ പറ്റും കേട്ടോ. ആ കപ്പ് അതിൻ്റെ പിടി പൊട്ടിപ്പോയിട്ടോ. അതുകൊണ്ടിപ്പോൾ ഞാൻ സ്റ്റീൽ ഗ്ലാസ്സാണ് ഉപയോഗിക്കുന്നത്. എനിക്ക് ഇഷ്ടമാണ് കേട്ടോ സ്റ്റീൽ ഗ്ലാസ്സിലൊക്കെ കുടിക്കാനായിട്ട്. പിന്നെ കുറച്ച് നേരം ചായയൊക്കെ കുടിച്ച് ഇരുന്ന് പിന്നെ അടുത്ത പണിയെന്ന് വെച്ചാൽ അലക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. രാവിലെ അലക്കിയിട്ടാൽ വെയിലുണ്ടെങ്കിൽ പെട്ടെന്ന് ഉണങ്ങി കിട്ടുമല്ലോ, അതുകൊണ്ടാണ് ചെയ്യുന്നത്. പിന്നെ നമ്മളുടെ വാഷിംഗ് മെഷീൻ സ്റ്റോർ റൂമിലാട്ടോ വെച്ചിരിക്കുന്നത്. പിന്നെ തുണി കഴുകാൻ നേരത്ത് മാത്രം സ്റ്റോർ റൂമിൽ നിന്ന് എടുത്ത് പുറത്ത് കൊണ്ടുവന്ന് വെക്കും. പിന്നെ നമ്മളുടെ വെള്ളം എടുക്കുന്നത് നമ്മൾ സിങ്കിൽ നിന്ന് പൈപ്പ് കണക്ട് ചെയ്ത് എടുക്കും കേട്ടോ. പിന്നെ അവിടെ സ്വിച്ച് ബോക്സ് സെറ്റപ്പൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ രാവിലെ അലക്കാനുള്ള പരിപാടിയാണ് നോക്കുന്നത്. ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് ഞാൻ ഒരു 1/2 കപ്പ് റവ എടുത്തു. പിന്നെ ഞാനിങ്ങനെ കട്ട് ചെയ്തിട്ടെടുത്ത തേങ്ങയും ഒരു 1/4 കപ്പ് എടുത്തിട്ടുണ്ട്. എല്ലാം കൂടി അതിൻ്റെ അകത്ത് മുറിച്ചിടുകയാണ്. എന്നിട്ട് തൈര് ഒരു 1/4 കപ്പും കൂടി ഒഴിച്ചിട്ട് നമ്മളുടെ സവാള ഉണ്ടല്ലോ, സവാളയുടെ പകുതിൻ്റെ പകുതി എടുത്തിട്ട് ചെറുതായിട്ട് മുറിച്ച് അതും കൂടി ഇട്ട് കുറച്ച് ഉപ്പും ഇട്ട് നന്നായിട്ട് അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ വെള്ളം അധികം ഒഴിക്കാതെ പാകത്തിന് ഒഴിച്ചിട്ട് നമ്മൾ ദോശമാവ് എങ്ങനെ അരച്ചെടുക്കും അതേപോലെ നല്ല നൈസായിട്ട് അരച്ചെടുക്കുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്. ഇപ്പം നമ്മൾ മാവ് അരച്ച് റെഡിയാക്കിയല്ലോ, അതിന് മുമ്പായിട്ട് ഞാനിപ്പോൾ ചമ്മന്തി ഉണ്ടാക്കാനാട്ടോ നോക്കുന്നത്. ഇപ്പോൾ ചെറിയൊരു ചീനിച്ചട്ടി വെച്ചിട്ട് അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമ്മുടെ സവാള ഉണ്ടല്ലോ അത് ഇതുപോലെ ചെറുതായിട്ട് മുറിച്ച് അതിലിടുക. പിന്നെ 2-3 ഉണക്കമുളകും പിന്നെ 2-3 അല്ലി വെളുത്തുള്ളിയും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നല്ല പോലെ ഇങ്ങനെ വഴറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഒരുവിധം വഴറ്റി വന്നപ്പോൾ നമ്മൾ ഒരു തക്കാളി, വലിയ തക്കാളിയാണെങ്കിൽ ആ പകുതിയൊക്കെ ഇട്ടാൽ മതി കേട്ടോ. അത് നല്ല പോലെ ഇട്ട് വഴറ്റിയെടുക്കുക. പിന്നെ അത് ഞാൻ തണുക്കാൻ വേണ്ടി വെച്ചിട്ടോ. ആ ഒരു ഗ്യാപ്പിൽ ഇപ്പോൾ ദോശ ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ ഒരു 2-3 ദോശയൊക്കെ ഉണ്ടാക്കി വരുമ്പോൾ തന്നെ നമ്മളുടെ അരയ്ക്കാൻ വേണ്ടിയിരിക്കുന്ന ആ സംഭവം ഉണ്ടല്ലോ അത് ചൂട് തണുത്ത് കിട്ടും.
എന്നിട്ട് നമുക്ക് ചമ്മന്തി ഉണ്ടാക്കാൻ എളുപ്പമായിരിക്കും. അപ്പോൾ ഇപ്പോൾ ഞാൻ ദോശ ഉണ്ടാക്കുകയാണ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ, ഈസിയാണ്. പിന്നെ അപ്പം തന്നെ നമുക്ക് അരച്ച് അപ്പം തന്നെ ചുടുകയും ചെയ്യാം. ഇപ്പോൾ പൊങ്ങാനൊന്നും വെക്കണ്ട കേട്ടോ, നമ്മൾ തൈര് ചേർക്കുന്നതുകൊണ്ട് ചെറുതായിട്ടൊരു പുളിയും ഉണ്ടാവും, നല്ലൊരു സോഫ്റ്റും ഉണ്ട് കേട്ടോ ദോശയ്ക്ക്. അങ്ങനെ ഇപ്പോൾ ഞാൻ ദോശ ഉണ്ടാക്കുകയാണ്. ദോശ ചുടുന്നതിൻ്റെ ഒപ്പം തന്നെ ഞാൻ അപ്പുറത്തെ സ്റ്റവിൽ ഉച്ചയ്ക്കുള്ള ചോറിനുള്ള അരി വെച്ചിട്ടോ കുക്കറിൽ. അപ്പിട്ടാ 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 ഒന്ന് ബാത്റൂമിൽ പോ. ബാത്റൂമിൽ പോയിക്കേ, മമ്മി ഇപ്പോൾ വരാം. ബാത്റൂമിൽ പോട്ടെ, മമ്മി വരാം. പിന്നെ മോള് വന്ന് പറയും കേട്ടോ, അപ്പി ഇടണമെങ്കിലും മൂത്രമൊഴിച്ചാലൊക്കെ വന്ന് പറയും. അപ്പോൾ എന്തായാലും അവളെ ഒന്ന് വാഷ് ചെയ്ത് എടുക്കാൻ വേണ്ടി പോവാണ്. പിന്നെ ഞാൻ അപ്പം തന്നെ അവളെ കുളിപ്പിച്ച് എടുത്ത് വരും കേട്ടോ. അപ്പം നല്ല ഫ്രഷ് ആയിട്ട് വരുമല്ലോ, എല്ലാ ജോലിയും ഒരുമിച്ച് കഴിയുകയും ചെയ്യും. അങ്ങനെ ഇനിയിപ്പോൾ മോളുടെ പരിപാടിയൊക്കെ കഴിഞ്ഞു, കുളിപ്പിച്ചൊക്കെ ചെയ്തു. ഇനി കുറച്ച് നേരം അവൾ കളിച്ച് അങ്ങനെ ഇരിക്കും കേട്ടോ. അങ്ങനെ നമ്മളുടെ ചമ്മന്തിയൊക്കെ അരച്ചു, ദോശയൊക്കെ റെഡിയായി. അങ്ങനെ എളുപ്പത്തിൽ ഉണ്ടാക്കാം. ഇപ്പോൾ ഇങ്ങനത്തെ ചമ്മന്തി ആയിരിക്കും നമുക്ക് ഒരുപാട് തേങ്ങേണ്ട ആവശ്യം വരത്തില്ല കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് വരുമ്പോൾ തന്നെ നമ്മളുടെ തുണിയൊക്കെ അലക്കി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത് ഇനിയിപ്പോൾ ഞാൻ സ്പിൻ ചെയ്തിട്ട് നമ്മൾ ഉണക്കാനായിട്ട് ഇടാൻ പോവാണ്. പിന്നെ മോളുടെ തുണി ഞാൻ നമ്മളെ റൂമിൽ തന്നെയാണ് കേട്ടോ ഇടുന്നത്. എന്താ വെച്ചാൽ പുറത്ത് കൊണ്ടുപോയി ഇടത്തില്ല, പെട്ടെന്ന് മഴ എങ്ങാനും വന്നാലോ. പിന്നെ അവളുടെ തുണി പെട്ടെന്ന് എടുക്കണമല്ലോ, അതുകൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് മൂത്രമൊക്കെ ഒഴിച്ച് വെക്കുക. അതുകൊണ്ട് ഇവിടെ തന്നെ ഇടും. പിന്നെ അധികം നമുക്ക് അഴയൊന്നുമില്ല. അപ്പോൾ ഞാനിവിടെ ജനലിനും പിന്നെ നമ്മുടെ ഡോറിൻ്റെ കുറ്റി ഇടുന്നതുണ്ടല്ലോ, അതിലും കൂടി ആയിട്ട് ഒരു കയറ് കെട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലാണ് ഇടുന്നത്. പിന്നെ ഒത്തിരി സ്ഥലമില്ലാത്തതുകൊണ്ട് ഹാങ്കറിലൊക്കെ ആയിട്ടാണ് മോളുടെ ഷഡ്ഡികളൊക്കെ ഇങ്ങനെ തൂക്കിയിടുന്നത്. അങ്ങനെ നമ്മളുടെ അലക്കുന്ന ജോലി കഴിഞ്ഞു കേട്ടോ. ഇനി അടുത്തത് നമ്മൾ ഫീഡ് വൃത്തിയാക്കാൻ പോവാണ്. അപ്പോൾ ഇനി അടിച്ചു വാരി തുടയ്ക്കണം. അപ്പോൾ മോള് വലിയൊരു അടിച്ച് വാരിയല്ല, നമ്മൾ ഒട്ടടയൊക്കെ അടിക്കില്ല, മാറാളയൊക്കെ അടിക്കുന്ന സാധനം കൊണ്ട് അവൾ നടക്കുന്നത്. അപ്പോൾ അടിച്ചു വാരാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, കൂടെ തന്നെ അടിച്ചു വാരാനായിട്ട് നടക്കുകയാണ്. പിന്നെ എപ്പോഴും പേപ്പറും അത് ഇതൊക്കെ പിച്ചിയിടും കേട്ടോ. മോളുള്ളത് കൊണ്ട് ഒരു നേരം മിണ്ടാതിരിക്കത്തില്ല, എന്തെങ്കിലും വലിച്ചു വാരിയിട്ടുകൊണ്ടിരിക്കും. പിന്നെ നമ്മളെ വീട്ടിൽ ഏറ്റവും കൂടുതൽ എത്ര വൃത്തിയാക്കിയാലും വൃത്തിയാവാത്ത ഒരു ഇതെന്ന് വെച്ചാൽ ഈ സെറ്റിയുടെ ഈ കവറാട്ടോ. എപ്പോഴും നമ്മൾ വൃത്തിയാക്കിക്കൊണ്ടിരിക്കും. ചില സമയത്ത് എനിക്ക് ദേഷ്യം വന്നിട്ട് ഞാനത് ചെയ്യാറില്ല കേട്ടോ. അത് വലിച്ചു വാരിയിടുകയാണെങ്കിൽ അങ്ങനെ തന്നെ കിടക്കട്ടെ എന്ന് വെക്കും കേട്ടോ. അപ്പോൾ നമ്മളിപ്പം രാവിലെ ഒന്ന് ഒതുക്കിയിടും, പിന്നെ വൈകുന്നേരം ഒന്ന് ഒതുക്കിയിടും കേട്ടോ. എപ്പോഴും അത് ഇങ്ങനെ കയറി കളിച്ചിട്ടാന്ന് തോന്നുന്നു, അങ്ങനെ വലിച്ചു വാരിയിടും. പിന്നെ ഞാൻ ടേബിൾ നമ്മൾ ഫുഡ് കഴിച്ചിട്ട് തുടച്ചില്ലായിരുന്നു. അപ്പോൾ ടേബിൾ പിന്നെ ഒരു ടീപ്പോയ് ഉണ്ട്, അതിലാണ് മോള് എപ്പോഴും ഭക്ഷണം കഴിക്കുന്നത്. അപ്പോൾ അതിലൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ വീട് തുടയ്ക്കുകയാണ്. അപ്പോൾ മഴയൊക്കെ മാറി, മഴയായതുകൊണ്ട് അധികം നമ്മൾ തുടയ്ക്കാറില്ല. ചില പുറത്തും നനവ് അകത്തും നനവായിട്ടിരിക്കുന്നതുകൊണ്ട് തുടച്ചില്ലായിരുന്നു. അപ്പോൾ മഴ മാറിയപ്പോഴാണ് ഇപ്പോൾ ഫുള്ള് അങ്ങ് തുടച്ച് വൃത്തിയാക്കുന്നത്. അങ്ങനെ അകത്തത്തെ അടിച്ചുവാരലും തുടയ്ക്കലൊക്കെ കഴിഞ്ഞു. ഇനി നമ്മൾ പുറത്താണ്. ഇത് കിച്ചൻ്റെ ബാക്ക് സൈഡാണ് കേട്ടോ. അവിടെ ഒരു മാവുണ്ട്. അപ്പോൾ മഴയായതുകൊണ്ട് ഫുള്ള് കാറ്റൊക്കെ ആയിരുന്നല്ലോ, അപ്പോൾ അങ്ങനെ ഫുള്ള് ഇലകൾ വീണ് കിടക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ കുറേ ആയി അടിക്കാതെ ഇട്ടിരിക്കുകയായിരുന്നു, മഴ മാറിയിട്ടേ അടിക്കാൻ പറ്റുള്ളൂ എന്ന്. അപ്പോൾ അങ്ങനെ അത് കഴിഞ്ഞ് ഇപ്പോൾ അത് ഫുള്ള് അടിച്ചു വരികയാണ്. പിന്നെ നനവുള്ളത് കൊണ്ട് കുറേയൊക്കെ അങ്ങനെ മണ്ണിലിങ്ങനെ പറ്റി പിടിച്ചിരിക്കുകയായിരുന്നു, അടിക്കാൻ ഇച്ചിരി പാടായിരുന്നു. പിന്നെ അത് ഫുള്ളും അടിച്ചു വാരിയെടുത്തു. പിന്നെ നമ്മളുടെ ഈ ഒരു ട്യൂബ് കുറേ ആയിട്ടോ താഴെ കിടക്കുന്നത്. നമ്മൾ ഇവിടെ നിന്ന് വെള്ളം എടുക്കാനും അവിടെ ചെടി നനയ്ക്കാനൊക്കെ ആയിട്ടാണ് എടുത്തുകൊണ്ട് ഇവിടെ ഇങ്ങനെ വെച്ചത്. പിന്നെ നമ്മൾ ചെടികളൊക്കെ ഉണ്ടല്ലോ, അതുങ്ങൾക്കൊക്കെ വെള്ളം ഒഴിക്കുകയാണ്. ഇപ്പോൾ ഇത്രയും ദിവസം മഴയുള്ളത് കൊണ്ട് ഒഴിക്കേണ്ടായിരുന്നല്ലോ. ഇപ്പോൾ വെയിൽ വന്ന് തുടങ്ങിയപ്പോൾ പിന്നെ ആ പണിയാണ്. മുറ്റത്ത് ഇറങ്ങിയാൽ പിന്നെ മുറ്റത്തുള്ള ജോലികളൊക്കെ തീർത്തിട്ടേ അകത്ത് കയറത്തുള്ളൂ കേട്ടോ. അങ്ങനെ നമ്മൾ അവിടെ ഇവിടെയൊക്കെ വെച്ച് ചെടികൾക്കൊക്കെ വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. അങ്ങനെ നമ്മളുടെ പറമ്പിൽ ഒരു കപ്പളങ്ങ നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ആകെ ഒന്നേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ശരി, അത് എന്തെങ്കിലും കറി വെക്കാൻ നമുക്ക് എടുക്കാമെന്ന് ഓർത്തിട്ട് മോൻ അത് പറിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ കറി വെക്കണ്ടേ, അപ്പോൾ പറമ്പിലും അവിടെ ഇവിടെയൊക്കെ ഉള്ളതൊക്കെ നമ്മൾ നോക്കി എടുക്കുക തന്നെയാണ്. അപ്പോൾ ഇത് കാന്താരി ചെടിയാട്ടോ. ആകെ ഇത് നല്ല ഫ്രഷായിട്ട് നല്ല നിന്ന ചെടിയാണ്. പക്ഷെ എന്ത് പറ്റിയാൽ അറിയില്ല,
അതാകെ ഉണങ്ങിപ്പോയി. പിന്നെ ഇപ്പുറത്തൊരു കാന്താരി ചെടി ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൽ ഇങ്ങനെ കാന്താരി മുളകും പറിച്ചിട്ട് തേങ്ങ അരച്ച് കറി വെക്കാമെന്ന് ഓർത്തിട്ടാണ് പറിക്കുന്നത്. അങ്ങനെ നമ്മളുടെ മുറ്റത്തെ പണികളൊക്കെ കഴിഞ്ഞിട്ടോ, അടിച്ചുവാരലും പിന്നെ വെള്ളമൊഴിക്കലൊക്കെ. ഇതെന്ന് വെച്ചാൽ പറമ്പിൽ കിടക്കുന്ന കേട്ടോ. ഇനി ഇതിപ്പോൾ വൈകുന്നേരം എങ്ങാനും അടിച്ചു വരാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. അപ്പോൾ പുറത്തൊക്കെ അടിച്ചു വാരി വന്നപ്പോൾ തന്നെ ആകെ വിയർത്ത് കുളിച്ചിട്ടോ. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ കുളിച്ചിട്ട് ബാക്കി ഉച്ചയ്ക്കുള്ള ഊണിനുള്ള പരിപാടി നോക്കാമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം നമ്മളെ നാട്ടിലൊക്കെ കർമൂസ് എന്ന് പറയും, കപ്പളങ്ങ എന്ന് പറയും കേട്ടോ. അപ്പോൾ അത് ഞാനിപ്പോൾ വൃത്തിയാക്കി എടുക്കുകയാണ്. ഞാൻ കറി വെക്കുന്നത് കുക്കറിൽ കുറച്ച് പരിപ്പിട്ടു. എന്നിട്ട് നമ്മളിപ്പോൾ കപ്പളങ്ങ ചെറുത് കഷ്ണങ്ങളാക്കി അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. അതും കൂടി ചേർത്ത് പിന്നെ ഒരു തക്കാളിയും കൂടി അരിഞ്ഞിടുക. പിന്നെ പച്ചമുളക് ഇടുന്നില്ല കേട്ടോ, വേണമെന്നുണ്ടെങ്കിൽ ഇടാം, ഞാൻ ഇട്ടില്ല. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടി ഇട്ട് നല്ല എന്താ പറയുക ഒരു 2-3 വിസിൽ വരുന്നവരെ അടച്ച് വെച്ച് വേവിക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഉപ്പേരി വെക്കാനായിട്ട് ഞാൻ ബീട്രൂട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാനിങ്ങനെ ക്ലീൻ ചെയ്തെടുക്കുകയാണ്. പിന്നെ നമുക്ക് കറിക്കും തേങ്ങ വേണം, അതുപോലെ തന്നെ ബീട്രൂട്ട് ഉപ്പേരിക്കും തേങ്ങ വേണം. അപ്പോൾ ഞാനിതുപോലെ കട്ട് ചെയ്തെടുക്കുകയാണ്. ഞാൻ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞ് മിക്സിയിലിട്ട് അരച്ചെടുക്കും കേട്ടോ. അതല്ല നമ്മൾ ഇങ്ങനെ ചതച്ചെടുക്കുമല്ലോ, അതുപോലെ എടുക്കും. എന്നിട്ട് കുറച്ച് മാറ്റി നമ്മളുടെ ബീട്രൂട്ട് ഉപ്പേരിക്ക് മാറ്റി വെക്കും കേട്ടോ. പിന്നെ ബാക്കിയുള്ള തേങ്ങയിൽ നമ്മൾ നേരത്തെ പറിച്ച കാന്താരിയും പിന്നെ 2-3 അല്ലി വെളുത്തുള്ളി പിന്നെ ചെറിയ ഉള്ളി കുറച്ച് ജീരകവും കൂടി ഇട്ടിട്ട് നല്ല രീതിക്ക് നൈസായിട്ട് അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ബാക്കിയുള്ള ജോലികളൊക്കെ ചെയ്ത് വരുമ്പോഴത്തേനും നമ്മളുടെ കുക്കറിലിട്ട് കപ്പളങ്ങയും പരിപ്പൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നേരത്തെ അരച്ച് വെച്ച് ആ കൂട്ടി ഇതിലിട്ട് ഇളക്കുകയാണ്. പിന്നെ ഇതിപ്പോൾ അധികം ചൂടോടെ ഇരിക്കുന്നതുകൊണ്ട് ഇനി തിളപ്പിക്കാനൊന്നും പോകുന്നില്ല കേട്ടോ. അതേപോലെ അപ്പുറത്തെ സ്റ്റൗവിൽ ഞാൻ ബീട്രൂട്ട് ഉപ്പേരിയും വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ അരച്ച കൂട്ട് ഇതിൽ ചേർത്തിട്ട് ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കുന്നേ ഉള്ളൂ. പിന്നെ നമ്മൾ നേരത്തെ മാറ്റി വെച്ചില്ലേ ചതച്ചിട്ട്, ആ തേങ്ങയും ആ ഉപ്പേരിൽ ഇട്ട് കൊടുത്തിട്ട് അങ്ങനെ അതവിടെ റെഡിയായി. അതേപോലെ കറിയും റെഡി ആയിട്ടോ. ഇനി വറവിട്ടെടുക്കുകയാണ് ചെയ്യുന്നത്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുക് പൊട്ടിക്കാൻ വേണ്ടി ഞാൻ ചെറിയുള്ളി പിന്നെ ഉണക്കമുളക് കരിവേപ്പിലയും കൂടി ഇട്ട് താളിച്ചെടുക്കുകയാണ്. പിന്നെ ഇത് കറിയിൽ ഒഴിച്ച പാടെ മൂടി വെക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു മണമൊക്കെ അതിൽ ഇറങ്ങത്തുള്ളൂ. അങ്ങനെ നമ്മളുടെ കറി റെഡി ആയിട്ടുണ്ട്. ഇന്നത്തെ ഉച്ചയ്ക്കുള്ള ഊണിൻ്റെ എല്ലാം ആയിട്ടോ. അതേപോലെ നമ്മളുടെ ബീട്രൂട്ട് ഉപ്പേരിയും റെഡിയായി. പിന്നെ പാത്രം കഴുകി വെക്കുകയാണ്. പിന്നെ അവിടെ ഇവിടെ ഉണ്ടായിരുന്ന പച്ചക്കറികളുടെ വേസ്റ്റൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് എടുത്ത് മാറ്റി അടുക്കള ഒന്ന് ക്ലീൻ ചെയ്തിടുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്. അതിൻ്റെ ഇടയ്ക്ക് മഴ വന്നിട്ടോ. അപ്പോൾ നമ്മൾ മേലെ കൊണ്ടുപോയി ഇട്ട തുണികളൊക്കെ എടുക്കാൻ വേണ്ടി മോന് ഞാനും കൂടി ഓടിയിട്ടോ. അപ്പോൾ കുറേയൊക്കെ നനഞ്ഞു പോയി. പെട്ടെന്നായിരുന്നു കേട്ടോ മഴ വരുന്നത്. ഒന്നും ഓടാനും പിടിക്കാനൊന്നും പറ്റുന്നില്ല. അങ്ങനെ അത് ഇച്ചിരിയൊക്കെ നനഞ്ഞു. പിന്നെ അങ്ങനെ എടുത്ത് താഴെ കൊണ്ട് ബാക്കി ഇട്ടിട്ടോ തുണികളൊക്കെ. അത് കഴിഞ്ഞ് നമ്മളുടെ ഉച്ച ഊണ് കഴിക്കുകയാണ്. 2 മണി 2:15 ആയിട്ടോ. അപ്പോൾ നമ്മളത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഉച്ചയ്ക്ക് ഊണ് കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ മോളെ ഉറക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഒരു 2:45 ഒക്കെ ആകുമ്പോൾ മോളെ ഉറക്കാനായിട്ട് കിടക്കും കേട്ടോ. പിന്നെ കുറച്ച് നേരം കിടന്നിട്ട് നമ്മൾ എന്തെങ്കിലും വീഡിയോസൊക്കെ ഉണ്ടെങ്കിൽ എഡിറ്റ് ചെയ്യും, അല്ലെങ്കിൽ മോളെ കൂടെ കിടന്ന് ഉറങ്ങും, അല്ലെങ്കിൽ അവളെ ഉറക്കിയിട്ട് വേറെ എന്തെങ്കിലുമൊക്കെ ജോലി എന്തെങ്കിലും ഉണ്ടാവും കേട്ടോ. അതൊക്കെ ചെയ്ത് അങ്ങനെ നടക്കും കേട്ടോ ഞാൻ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്ന് രാവിലെ തൊട്ട് ഉച്ച വരെയുള്ള എൻ്റെ ചെറിയ കാര്യങ്ങളൊക്കെയാണ് നിങ്ങളോട് കാണിച്ചത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനി എല്ലാവരെയും നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ, ടേക്ക് കെയർ.